താരയും തിരികൾക്കെന്തു തെളിച്ചം, നിധി അലങ്കരിക്കും പൂക്കൾക്കെന്തു സുഗന്ധം, ദൈവസന്നിധി അലങ്കരിക്കും പൂക്കൾക്കെന്തു സുഗന്ധം, അൾത്താരയിൽ എരിയും തിരികൾക്കെന്തു തെളിച്ചം, തിരിയായെരിയാം പൂവായി വിടരാം കർത്താവിൻ സന്നിധിയിൽ, തിരിയായെരിയാം പൂവായി വിടരാം കർത്താവിൻ സന്നിധിയിൽ, കർത്താവിൻ സന്നിധിയിൽ. മനവും പ്രാർത്ഥനാ പൂക്കളുമൊപ്പം, തിരിയായൊരുകുന്ന മനവും പ്രാർത്ഥനാ പൂക്കളുമൊപ്പം, തിരുബലിക്കണയാമിവിടെ തിരുമനസരുളിയ പോലെ, തിരുബലിക്കണയാമിവിടെ തിരുമനസരുളിയ പോലെ, താരയിൽ എരിയും തിരികൾക്കെന്തു തെളിച്ചം, തിരിയായെരിയാം പൂവായി വിടരാം കർത്താവിൻ സന്നിധിയിൽ, തിരിയായെരിയാം പൂവായി വിടരാം കർത്താവിൻ സന്നിധിയിൽ, കർത്താവിൻ സന്നിധിയിൽ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ അങ്ങേ ആത്മാവോടും കൂടെ. യേശുവിൽ സ്നേഹമുള്ള പ്രിയപ്പെട്ട പോളച്ച, കേരള കാത്തലിക് അസോസിയേഷൻ ഭാരവാഹികളെ, പ്രിയ സഹോദരരെ, ക്രിസ്തുവിൽ പ്രിയ സ്നേഹിതരെ, ധന്യൻ അഗ്നലയുടെ 95-ാം ചരമവാർഷിക ആചരണത്തിലേക്ക് ദ സൊസൈറ്റി ഓഫ് പിലാർ നിങ്ങളെ ഓരോരുത്തരെയും വലിയ സന്തോഷത്തോടെ ഈ ദിവ്യബലിയിൽ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് നിലനിൽക്കും. നമ്മളെല്ലാം ഒരു കുടുംബത്തിലെ അംഗങ്ങളും ഓരോരുത്തരും കുടുംബത്തെ പടുത്തു ഉയർത്താൻ പരസ്പരം സഹായിക്കുന്നവരുമാണ്. ഇന്നത്തെ നൊവേനയുടെ ചിന്താവിഷയം ധന്യൻ അഗ്നലോ, കുടുംബ ജീവിതത്തിൻ്റെ പങ്കാളിത്തത്തിൽ നമുക്ക് മാതൃക എന്നതാണ്. ഇന്നത്തെ ചിന്താവിഷയം കുടുംബജീവിതത്തിൽ പങ്കാളിത്തത്തിൽ ജീവിക്കാനും യേശുവുമായി ആത്മബന്ധനത്തിൽ വളരാനും നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. നമ്മുടെ കുടുംബ ബന്ധങ്ങൾ ആഴപ്പെടാനും നല്ല മൂല്യങ്ങൾ പരിപോഷിപ്പിക്കാനും ഇന്നത്തെ ഈ ദിവ്യബലിയിൽ തീഷ്ണതയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. സഹോദരരെ, ദിവ്യരഹസ്യങ്ങൾ കൊണ്ടാടുന്നതിന് നാം യോഗ്യരാകേണ്ടതിന് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയാം. സർവശക്തനായ ദൈവത്തോടും സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു. എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. ആകയാൽ നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു.
എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് പാപങ്ങൾ പുറത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. ആമേൻ. കർത്താവെ കനിയണമേ. കർത്താവേ കനിയണമേ. ക്രിസ്തുവേ കനിയണമേ. ക്രിസ്തുവേ കനിയണമേ. കർത്താവെ കനിയണമേ. കർത്താവേ കനിയണമേ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ള മനുഷ്യർക്ക് സമാധാനവും. കർത്താവായ ദൈവമേ, സ്വർഗീയ രാജാവേ, സർവശക്തനായ ദൈവപിതാവേ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങയെ ഞങ്ങൾ വാഴ്ത്തുന്നു, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങയെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. അങ്ങേ മഹാമഹിമയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. യേശു ക്രിസ്തുവേ, ജാതനായ ഏകപുത്രനായ കർത്താവേ, കർത്താവായ ദൈവമേ, ദൈവത്തിന്റെ കുഞ്ഞാടേ, പിതാവിന്റെ പുത്ര, ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന അങ്ങ് ഞങ്ങളിൽ കനിയണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുന്ന അങ്ങ് ഞങ്ങളിൽ കനിയണമേ. എന്തെന്നാൽ അങ്ങ് മാത്രം പരിശുദ്ധൻ, അങ്ങ് മാത്രം കർത്താവ്, അങ്ങ് മാത്രം അത്യുന്നതൻ. യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവോടുകൂടെ പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിൽ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ സംവിധാനത്തിൽ കുടുംബജീവിതത്തിന് അതിൻ്റെ ഉറച്ച അടിസ്ഥാനം സംലബ്ധമായല്ലോ. അങ്ങേ കുടുംബത്തിൻ്റെ പ്രാർത്ഥനകൾ ദയാപൂർവം കേട്ടറിയണമേ. അങ്ങേ ഏകജാതൻ്റെ തിരുക്കുടുംബത്തിൻ്റെ മാതൃക അനുസരിച്ച് ധന്യൻ അഗ്നലോയുടെ മധ്യസ്ഥതയാൽ ഗാർഹിക ജീവിതത്തിൻ്റെ പുണ്യങ്ങളും സ്നേഹവും അനുവർത്തിച്ചുകൊണ്ട് അങ്ങേ ഭവനത്തിൻ്റെ സന്തോഷത്തിൽ നിത്യമായ സമ്മാനം ഞങ്ങൾ അനുഭവിക്കാൻ അനുഗ്രഹിക്കണമേ. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്നും ജീവിച്ചു വാഴുന്ന അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടുകൊള്ളണമേ. ആമേൻ. പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന 3-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വചനങ്ങൾ. മാതാപിതാക്കന്മാരോടുള്ള കടമകൾ. കുഞ്ഞുങ്ങളെ, നിങ്ങൾ പിതാവായ എൻ്റെ വാക്കു കേൾക്കുവിൻ. സുരക്ഷിതരായിരിക്കുവാൻ അതനുസരിച്ച് പ്രവർത്തിക്കുവിൻ. മക്കൾ പിതാവിനെ ബഹുമാനിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അവിടുന്ന് പുത്രന്മാരുടെ മേൽ അമ്മയ്ക്കുള്ള അവകാശം ഉറപ്പിച്ചിരിക്കുന്നു. പിതാവിനെ ബഹുമാനിക്കുന്നവൻ തൻ്റെ പാവങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നു. അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നു. പിതാവിനെ ബഹുമാനിക്കുന്നവനെ അവൻ്റെ മക്കൾ സന്തോഷിപ്പിക്കും. അവൻ്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കും. പിതാവിനെ ബഹുമാനിക്കുന്നവൻ ദീർഘകാലം ജീവിക്കും. കർത്താവിനെ അനുസരിക്കുന്നവൻ തൻ്റെ അമ്മയെ സന്തോഷിപ്പിക്കുന്നു. ദാസൻ എന്ന പോലെ അവൻ മാതാപിതാക്കന്മാരെ സേവിക്കും. കർത്താവായ ഈശോയ്ക്ക് സ്തുതി. ദൈവത്തിന് നന്ദി.
രണ്ടാം വായന വിശുദ്ധ പൗലോസ് ലീഹ എഫോസിസക്കാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. കുട്ടികളെ, കർത്താവിൽ നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ. അത് ന്യായയുക്തമാണ്. നിങ്ങൾക്ക് നന്മ കൈവരുന്നതിലും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. വാഗ്ദാനത്തോടു കൂടിയ ആദ്യത്തെ കൽപ്പന ഇതത്രേ: പിതാക്കന്മാരെ, നിങ്ങൾ കുട്ടികളിൽ കോപം ഉളവാക്കരുത്. അവരെ കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തുവിൻ. ദാസന്മാരെ, നിങ്ങളുടെ ലൗകിക യജമാനന്മാരെ ക്രിസ്തുവിനെ എന്ന പോലെ ഭയത്തോടും ബഹുമാനത്തോടും ആത്മാർത്ഥതയോടും കൂടെ അനുസരിക്കണം. മനുഷ്യരെ പ്രീണിപ്പിക്കുന്നവരെ പോലെ അവരുടെ കൺമുമ്പിൽ മാത്രം ഇങ്ങനെ പ്രവർത്തിക്കാതെ പൂർണ്ണ ഹൃദയത്തോടെ ദൈവഹിതം അനുവർത്തിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ ദാസന്മാരായിരിക്കുവിൻ. മനുഷ്യന് വേണ്ടിയല്ല, കർത്താവിന് വേണ്ടി എന്ന പോലെ സന്മനസ്സോടെ ശുശ്രൂഷ ചെയ്യണം. ഓരോരുത്തർക്കും സ്വതന്ത്രനോ അടിമയോ ആയിക്കൊള്ളട്ടെ, നല്ല പ്രവർത്തികൾക്ക് തക്ക പ്രതിഫലം കർത്താവിൽ നിന്ന് ലഭിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. യജമാനന്മാരെ, നിങ്ങളും ഇതേ രീതിയിൽ തന്നെ ദാസന്മാരോട് പെരുമാറുവിൻ. അവരെ ഭീഷണിപ്പെടുത്തരുത്. നിങ്ങളുടെയും അവരുടെയും യജമാനൻ സ്വർഗത്തിലുണ്ടെന്നും അവർക്ക് മുഖം നോട്ടമില്ലെന്നും അറിയുവിൻ. കർത്താവിൻ്റെ വചനം. യേശു നല്ലവൻ, അവൻ വല്ലവൻ, അവൻ ദയയോ എന്നുമുള്ളത്. യേശു നല്ലവൻ, അവൻ വല്ലവൻ, അവൻ ദയയോ എന്നുമുള്ളത്. പെരുവെള്ളത്തിൽ ഇരച്ചിൽ പോലെ സ്തുതിച്ചിടുക അവന്റെ നാമം. യേശു വെള്ളത്തിൽ ഇരച്ചിൽ പോലെ സ്തുതിച്ചിടുക അവന്റെ നാമം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. മഹത്വം, ജ്ഞാനവും സ്തോത്രവും ബഹുമാൻ ശക്തിയും ബലവും യേശുവിനെ. മഹത്വം, ജ്ഞാനവും സ്തോത്രവും ബഹുമാൻ ശക്തിയും ബലവും യേശുവിനെ. കർത്താവ് നിങ്ങളോടുകൂടെ. അങ്ങേ ആത്മാവോടും കൂടെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം. കർത്താവെ, അങ്ങേക്ക് മഹത്വം. അധ്യായം 15 1 മുതൽ 9 വരെയുള്ള തിരുവാക്യങ്ങൾ. അനന്തരം ജെറുസലേമിൽ നിന്ന് ഫരിസയരും നിയമജ്ഞരും യേശുവിൻ്റെ അടുത്ത് വന്നു പറഞ്ഞു: നിന്റെ ശിഷ്യന്മാർ പൂർവികരുടെ പാരമ്പര്യം ലംഘിക്കുന്നത് എന്തുകൊണ്ട്? ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അവർ കൈ കഴുകുന്നില്ലല്ലോ. അവൻ മറുപടി പറഞ്ഞു: നിങ്ങളുടെ പാരമ്പര്യത്തിൻ്റെ പേരിൽ നിങ്ങൾ ദൈവത്തിൻ്റെ പ്രമാണം ലംഘിക്കുന്നത് എന്തുകൊണ്ട്? പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. പിതാവിനെയോ മാതാവിനെയോ അധിക്ഷേപിക്കുന്നവൻ മരിക്കണം എന്ന് ദൈവം കൽപ്പിച്ചിരിക്കുന്നു. എന്നാൽ നിങ്ങൾ പറയുന്നു, ആരെങ്കിലും തൻ്റെ പിതാവിനോടോ മാതാവിനോടോ എന്നിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കേണ്ടത് വഴിപാടായി നൽകിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ അവരെ സംരക്ഷിക്കേണ്ടതില്ല എന്ന്. ഇങ്ങനെ നിങ്ങളുടെ പാരമ്പര്യത്തിനു വേണ്ടി ദൈവവചനത്തെ നിങ്ങൾ വ്യർത്ഥമാക്കിയിരിക്കുന്നു. കപടനാട്യക്കാരെ, യേശയ്യ നിങ്ങളെപ്പറ്റി ശരിയായി തന്നെ പ്രവചിച്ചു. ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ അകലെയാണ്. അവർ മാനുഷിക നിയമങ്ങൾ പ്രമാണങ്ങളായി പഠിപ്പിച്ചുകൊണ്ട് വ്യർത്ഥമായി എന്നെ ആരാധിക്കുന്നു. കർത്താവിൻ്റെ സുവിശേഷം. ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി. ക്രിസ്തുവിൽ പ്രിയപ്പെട്ടവരെ, വളരെയധികം സന്തോഷത്തോടുകൂടി ഭക്തിയോടുകൂടി നാം ധന്യൻ ആഗ്നല്ലോയുടെ തിരുനാൾ ആഘോഷത്തിനായിട്ട് ഇവിടെ ഒന്നിച്ചു കൂടിയിരിക്കുകയാണ്.
ഈ ദ്വീപിൽ സംബന്ധിക്കുന്നതിനും ധന്യനാഗ്നല്ലോയുടെ മധ്യസ്ഥത വഴി അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനുമായിട്ട് ദൈവം നമുക്കൊരു അവസരം ഒരുക്കി തന്നതിനാൽ നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഇന്നേ ദിവസം പില്ലാർ സഭയിലെ കോൺഗ്രിഗേഷനിലെ എല്ലാ വൈദികർക്കും, പ്രത്യേകിച്ച് ഇന്ന് സഹകർമ്മിനായിരിക്കുന്ന ഫാദർ ബെൻസണും തിരുനാളിൻ്റെ മംഗളങ്ങൾ ഞാൻ സ്നേഹപൂർവ്വം നേരുകയാണ്. ഫാദർ ബെൻസനെ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും പരിചയം കാണുമായിരിക്കും. അച്ഛന് മലയാളം കുറച്ചൊക്കെ അറിയാം. അച്ഛന് ബോംബെയിൽ ജനിച്ച് വളർന്ന പില്ലാർ കോൺഗ്രിഗേഷൻ ചേർന്ന് 5 വർഷം മുമ്പ് വൈദിക പട്ടം സ്വീകരിച്ച അച്ഛനാണ്. അപ്പോൾ ഈയിടയ്ക്ക് അച്ഛന് ഈ കമ്മ്യൂണിറ്റിയിലേക്ക് പോസ്റ്റിംഗ് തന്നു. അച്ഛൻ ലിറ്റർജിയുടെ ഈ ദിവസങ്ങളിലെ ലിറ്റർജിയുടെ ഇൻചാർജാണ്. അച്ഛന് പ്രത്യേകമായിട്ട് തിരുനാൾ മംഗളങ്ങൾ നമുക്ക് നേരാം. ഈ നവീന ദിവസങ്ങളിൽ ഓരോ ദിവസത്തെയും ലിറ്റർജിയിൽ ഓരോ പ്രത്യേക കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ടുള്ള ലിറ്റർജിയാണ് ലിറ്റർജി ഓർഗനൈസേഴ്സ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇന്നത്തെ ലിറ്റർജിയുടെ മുഖ്യ സാരാംശം ധന്യൻ ആഗ്നല്ലോ കുടുംബ നവീകരണത്തിന് എപ്രകാരം പ്രവർത്തിച്ചു, അദ്ദേഹം അതിൻ്റെ മധ്യസ്ഥത എപ്രകാരം പ്രവർത്തിച്ചു, ഇപ്പോഴും കുടുംബ നവീകരണത്തിൻ്റെ ആവശ്യകത നാം മനസ്സിലാക്കേണ്ട ഒന്നാണ് എന്നതിനെക്കുറിച്ച് ഉള്ള ആ ലിറ്റർജിക്കൽ തീം ആണ് നാം എടുത്തിരിക്കുന്നത്. ഇന്നത്തെ വായനകളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമായിരിക്കും. 1ാം വായനയും 2ാം വായനയും അതുപോലെ തന്നെ സുവിശേഷവുമെല്ലാം കുടുംബത്തിലെ ബന്ധത്തെക്കുറിച്ച് പറയുന്നു. സമൂഹത്തിൻ്റെ ഏറ്റവും താഴെ തട്ടിലുള്ള ഒരു ഘടകമാണ് കുടുംബം. നമുക്ക് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരിക്കാം, കുടുംബം നന്നായാൽ സമൂഹം നന്നായി, സമൂഹം നന്നായാൽ രാജ്യം നന്നായി, രാജ്യം നന്നായാൽ ലോകം മുഴുവൻ നന്നാകും. അപ്പോൾ ഏറ്റവും താഴെത്തട്ടിലുള്ള ഘടകമായ കുടുംബത്തിൻ്റെ നവീകരണം എപ്പോഴും നടക്കേണ്ടതുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൽ, പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഇതിനെക്കുറിച്ച് വളരെയധികം പ്രാധാന്യം നൽകി തന്നെ പറയുന്നുണ്ട്. മാതാപിതാക്കളും മക്കളുമായി തമ്മിലുള്ള സ്നേഹബന്ധത്തിന് ഊട്ടിയുറപ്പിക്കേണ്ട ഒരു ഘടകമായിട്ട് പഴയ നിയമവും പുതിയ നിയമവും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മാതാപിതാക്കൾ മക്കളെ എപ്രകാരം സ്നേഹിക്കണം, മക്കൾ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി മാതാപിതാക്കളോട് എപ്രകാരം പെരുമാറണം, അങ്ങനെ കുടുംബം ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കാനുള്ള ഒരു സ്റ്റേജായിട്ട് മാറണം എന്നാണ് സുവിശേഷത്തിലും അതുപോലെ പുതിയ നിയമത്തിലെ ഗ്രന്ഥങ്ങളിലും പഴയ നിയമത്തിലെ ഗ്രന്ഥങ്ങളിലുമെല്ലാം നാം വിശദമായിട്ട് നാം കേൾക്കുന്നത്. മാതാപിതാക്കളെ സ്നേഹിച്ചില്ലെങ്കിൽ അവർ ദൈവശാപത്തിന് പാത്രമാകുന്നു എന്ന് ഇന്നത്തെ ആദ്യത്തെ വായനയിൽ നാം കേട്ടു. അതുപോലെ തന്നെ മാതാപിതാക്കൾക്ക് മക്കളോട് വളരെ ആത്മാർത്ഥമായ ഒരു സ്നേഹബന്ധവും അവരെ ഊട്ടി വളർത്തേണ്ട കടമയും ഉണ്ടെന്ന് ഇന്നത്തെ 2ാമത്തെ വായനയിൽ വിശുദ്ധ പൗലോസ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിലും നാം മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള സ്നേഹബന്ധത്തിൻ്റെ ആഴത്തെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ട് ദൈവം നമുക്ക് ഇടവരുത്തി. അപ്പോൾ കുടുംബം നാം എല്ലാം സ്നേഹത്തിൽ വളരേണ്ട ഒരു ബാക്ക്ഗ്രൗണ്ടാണ്. മാതാപിതാക്കളും മക്കളുമുള്ള ആയിട്ടുള്ള സ്നേഹബന്ധം അത് എന്നും കുടുംബത്തിൽ നിലനിൽക്കണം. അത് നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നതാണ്. അതിനായിട്ട് കുടുംബബന്ധം ഊട്ടി ഉറപ്പിക്കുവാനായിട്ടുള്ള ഒരു കർത്തവ്യം നമുക്കെല്ലാവർക്കുമുണ്ട്, പ്രത്യേകിച്ച് കുടുംബജീവിതം നയിക്കുന്നവർക്ക്. കുറേ പ്രായമായവർ, നിങ്ങൾ ജനിച്ചു വളർന്ന ആ സിറ്റുവേഷനും ഇപ്പോൾ ഓരോ കുടുംബത്തിലും കുട്ടികൾ ജനിച്ചു വളരുന്ന സിറ്റുവേഷൻ തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. അതനുസരിച്ച് പല കാര്യങ്ങളും പല മൂല്യങ്ങളും ഒരുപക്ഷെ ഒരു പരിധിവരെ നഷ്ടപ്പെടുന്നതായിട്ട് നാം ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം. മാതാപിതാക്കളുള്ള സ്നേഹവും ബഹുമാനവും നേരത്തെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെയൊക്കെ കുടുംബത്തിൽ കൂടുതൽ അംഗങ്ങളുണ്ടായിരുന്നു. ധന്യൻ ആഗ്നല്ലോ തന്നെ 9 മക്കളുള്ള ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. അങ്ങനെ കുടുംബത്തിൽ ധാരാളം അംഗങ്ങളുള്ള സമയത്ത് കുറെ കൂടി സ്നേഹം പങ്കുവയ്ക്കുവാനും പരസ്പരം ബഹുമാനത്തിനും സ്നേഹത്തിലും വളരുവാനുമുള്ള ഒരു അവസരം ഉണ്ട്. ഇപ്പോഴത്തെ അവസരത്തിൽ കുടുംബങ്ങളൊക്കെ ചെറുതായി തന്നെയല്ല, മക്കൾ പഠനത്തിനുമൊക്കെ ആയിട്ട് വീട്ടിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും അകന്നു കഴിയുന്ന ഒരു സ്ഥിതിയാണ്. ഈ അവസരത്തിൽ
മാതാപിതാക്കളുടെ പരിപാലനയും സ്നേഹവും ഒരുപക്ഷെ മക്കൾക്ക് നഷ്ടപ്പെടുത്തുന്നുണ്ടായിരിക്കാം. സമൂഹത്തിൻ്റെ സിറ്റുവേഷൻ അതാണ്. അതിൽ ഇങ്ങനെയാണെങ്കിൽ കൂടി മക്കൾ അകലെയായിരിക്കുന്ന മക്കളെ കുറെ കൂടി സ്നേഹത്തിൽ ഉറപ്പിക്കുവാനും നിങ്ങളുടെ സ്നേഹം അവരുടെ നേരെ ചെല്ലുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കുവാനും വേണ്ടി പരിശ്രമിക്കേണ്ടത് ഓരോ മാതാപിതാക്കളെയും കടമയാണ്. ഇപ്പോഴത്തെ പുതിയ കാലത്തെ സിറ്റുവേഷനിൽ ജോലിക്കുമൊക്കെ ആയിട്ട് പല സ്ഥലത്തും കഴിയുമ്പോൾ ഒരു പരിധിവരെ സ്നേഹം, മാതാപിതാക്കളും മക്കളുമായിട്ടുള്ള സ്നേഹം, മാതാപിതാക്കളെ പ്രതി കാണേണ്ട ബഹുമാനമൊക്കെ ഒരു പരിധിവരെ കുറയുന്നതായിട്ട് നാം കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആപത്ത് മനസ്സിലാക്കിക്കൊണ്ട് കുടുംബത്തെ സ്നേഹത്തിൽ ഉറപ്പിക്കുവാനായിട്ട് നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം. പ്രാർത്ഥന സ്നേഹത്തെ കൂട്ടിയിണക്കുന്ന, കുടുംബാംഗങ്ങളെ തമ്മിൽ കൂട്ടിയിണക്കുന്ന ഒരു ഉപാധിയാണ് പ്രാർത്ഥന. കഴിവുള്ളിടത്തോളം ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നതിനും പിന്നെ പള്ളിയിലൊക്കെ പോകുമ്പോൾ കുടുംബാംഗങ്ങളെല്ലാം ഒന്നിച്ചു പോകുന്നതിനും അടുത്ത് തന്നെ ഇരുന്ന് കുർബാനയ്ക്കൊക്കെ പറ്റുമെങ്കിൽ അടുത്ത് തന്നെ ഇരുന്ന് കുർബാനയിലും പ്രാർത്ഥനയിലുമൊക്കെ പങ്കെടുക്കുന്നതിനും ശ്രദ്ധിക്കുക. അത് മക്കൾക്ക് ഒരു പ്രചോദനമായി തീരും. അങ്ങനെ പ്രാർത്ഥന വഴി കുടുംബാംഗങ്ങളെ അവരിൽ കുറ്റങ്ങളും കുറവുകളുമുണ്ടെങ്കിൽ അതൊക്കെ ക്ഷമിക്കാനുള്ള സന്നദ്ധത വഴി, ഇങ്ങനെ പല കാര്യങ്ങൾ വഴി കുടുംബ ബന്ധത്തെ കുറച്ചുകൂടി ആഴമായിട്ട് ഉറപ്പിക്കുവാനായിട്ട് നമുക്ക് കഴിയും. അതിനായിട്ട് പരിശ്രമിക്കേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്. ധന്യൻ ആഗ്നലോടെ മധ്യസ്ഥം നമുക്ക് ഇതിനായിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മളിലുള്ള കുറ്റങ്ങളും കുറവുകളുമെല്ലാം ദൈവതിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ കഴിവനുസരിച്ച് കുടുംബങ്ങളിൽ സ്നേഹം വളർത്തുന്നതിനും മക്കളെ സ്നേഹത്തോടുകൂടി വളർത്തുന്നതിനും അവർക്ക് വേണ്ട മാർഗനിർദ്ദേശം നൽകുന്നതിനും ശാരീരികമായ ആവശ്യങ്ങൾ നടപ്പാക്കി കൊടുക്കുന്നതോടൊപ്പം തന്നെ ആധ്യാത്മിക വളർച്ചയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ കൂടി മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിനുമായിട്ട് മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കാം. അതിനുവേണ്ട അനുഗ്രഹത്തിനായിട്ട് നമുക്ക് ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമുക്കെല്ലാം എഴുന്നേറ്റ് നിന്ന് ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം ഏറ്റുപറയാം. ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും ദൃശ്യവും അദൃശ്യവുമായ എല്ലാറ്റിൻ്റെയും സൃഷ്ടാവും സർവശക്തനുമായ പിതാവിലും ഞാൻ വിശ്വസിക്കുന്നു. ഏക കർത്താവും ജാതനായ ഏകദൈവത്തിനും എല്ലാ യുഗങ്ങൾക്കും മുൻപ് പിതാവിൽ നിന്ന് ജനിച്ചവനുമായ യേശുവിലും ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൽ നിന്നുള്ള ദൈവവും പ്രകാശത്തിലുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനെങ്കിലും സൃഷ്ടിക്കപ്പെടാത്തവനും പിതാവുമായ സത്യലേഖനുമായ അവിടുന്ന് വഴി സകലവും സൃഷ്ടിക്കപ്പെട്ടു. മനുഷ്യരായ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അവിടുന്ന് സ്വർഗ്ഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധാത്മാവാൽ കന്യാമറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ച് മനുഷ്യനായി തീർന്നു. പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട് പീഡകൾ സഹിച്ചു മരിച്ച് അടക്കപ്പെട്ടു. വിശുദ്ധ ലിഖിതങ്ങളനുസരിച്ച് മൂന്നാം ദിവസം ഉയർത്തുകയും സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുകയും പിതാവിന്റെ വലതുഭാഗത്തിരിക്കുകയും ചെയ്യുന്നു. ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ അവിടുന്ന് മഹത്വത്തോടെ വീണ്ടും വരും. അവിടുത്തെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയില്ല. കർത്താവും ജീവദാതാവും പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നവനും പിതാവിനോടും പുത്രനോടുമൊപ്പം ആരാധിക്കപ്പെടുന്നവനും സ്തുതിക്കപ്പെടുന്നവനും പ്രവാചകന്മാർ വഴി സംസാരിച്ചവനുമായ പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. ഏകവും വിശുദ്ധവും സാർവത്രികവും അപ്പസ്തോലികവുമായ സഭയിലും ഞാൻ വിശ്വസിക്കുന്നു. പാപങ്ങളുടെ മോചനത്തിനായുള്ള ഏകജ്ഞാന സ്നാനം ഞാൻ ഏറ്റുപറയുകയും മരിച്ചവരുടെ ഉയർപ്പും വരാനിരിക്കുന്ന യുഗത്തിലെ ജീവിതവും ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ആമേൻ. നമ്മുടെ വിവിധങ്ങളായ ആവശ്യങ്ങൾ ഇപ്പോൾ ധന്യൻ അഗ്നിലോട് മധ്യസ്ഥത വഴി നമുക്ക് ദൈവത്തിൻ്റെ മുമ്പാകെ സമർപ്പിക്കാം. സ്നേഹപിതാവായ ദൈവമേ, തിരുസഭയെ നയിക്കുന്ന പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയെയും നമ്മുടെ രൂപതാധ്യക്ഷനായ കർദിനാൾ ഫിലിപ്പ് നേരി മെത്രാനെയും മറ്റുള്ള എല്ലാ മെത്രാന്മാരെയും വൈദിക ശ്രേഷ്ഠരെയും സന്യസ്തരെയും
അങ്ങേക്ക് സമർപ്പിക്കുന്നു. പ്രാർത്ഥനാ നിർഭരമായ അവരുടെ ജീവിതം നമ്മുടെ ഓരോ കുടുംബങ്ങളെയും സന്തോഷത്തിലും ഐക്യത്തിലും മാർഗദർശിയായി നിലനിർത്തുവാൻ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കാരുണ്യവാനായ കർത്താവെ, നമ്മുടെ രാഷ്ട്രത്തെ നയിക്കുന്ന എല്ലാ ഭരണകർത്താക്കളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ജാതിമത ഭേദമന്യേ എല്ലാവരെയും ഒരുമയുടെ ഒരു കുടുംബം പോലെ ഒന്നായി കാണുവാൻ വേണ്ട കൃപാവരം നൽകി അനുഗ്രഹിക്കണമേ എന്ന് കർത്താവെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്നരുളിയ യേശുനാഥ, ക്രിസ്തീയ വിശ്വാസത്തിൽ ജീവിക്കുന്ന നാം ഓരോരുത്തരും പ്രാർത്ഥനയ്ക്ക് കൂടുതൽ മഹത്വം കൊടുത്ത് തൻ്റെ കുഞ്ഞുങ്ങളെ നല്ല അനുസരണത്തിലും സഭയ്ക്ക് നന്മ ചെയ്യുന്ന മക്കളായി ഉത്തരവാദിത്തത്തിൽ വളർത്തുവാനും വേണ്ട കൃപ ഓരോ മാതാപിതാക്കൾക്കും നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹസ്വരൂപനായ ദൈവമേ, ധന്യനായ ഫാദർ അഗ്നേലിൻ്റെ നൊവേനയിൽ പങ്കുചേരുന്ന നാം ഓരോരുത്തരും യേശുവിൻ്റെ കാൽപാദങ്ങളെ പിന്തുടർന്ന് തെളിഞ്ഞ സ്നേഹത്തിലും സമാധാനത്തിലും സന്തോഷത്തിലും വളർന്നുകൊണ്ട് ഒരു ശോഭനമായ ഭാവിയെ പടുത്തുയർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ ധന്യനാഗ്നലോയുടെ മധ്യസ്ഥയാൽ നമുക്ക് ദൈവത്തിന് സമർപ്പിക്കാം. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈ ദിവ്യപൂജയിൽ സംബന്ധിക്കുവാനായിട്ട് സാധിക്കാതെ വന്ന നമ്മുടെ പ്രിയപ്പെട്ടവരെയും നമുക്ക് ദൈവത്തിന് സമർപ്പിക്കാം. നമ്മുടെ ആവശ്യങ്ങളെല്ലാം കണ്ടറിയുന്ന ദൈവം നമ്മെ അനുഗ്രഹിച്ച് എപ്പോഴും തൻ്റെ സ്നേഹത്താൽ നമ്മെ പൊതിയുമാറാകട്ടെ. നമ്മുടെ ഇടയിൽ രോഗികളായിരിക്കുന്നവരെ ദൈവത്തിന് സമർപ്പിക്കാം. ദൈവം തൻ്റെ കരങ്ങൾ നീട്ടി അവരുടെ രോഗം പൂർണ്ണമായി മാറ്റി അവർക്ക് നല്ല ആരോഗ്യം നൽകട്ടെ. മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാക്കളെ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ദൈവം ഈ ആത്മാക്കളെ തൻ്റെ തിരുസന്നിധിയിലേക്ക് സ്വീകരിക്കുമാറാകട്ടെ. പില്ലാർ സൊസൈറ്റിയിലെ എല്ലാ വൈദികർക്കും ബ്രദേഴ്സിനും ധന്യനാഗ്നലോയുടെ മധ്യസ്ഥത വഴി അവർക്ക് വേണ്ട അനുഗ്രഹങ്ങളും അവർ ചെയ്യുന്ന മിഷണറി പ്രവർത്തനങ്ങളിൽ വേണ്ട അനുഗ്രഹമെല്ലാം ദൈവം അവർക്ക് കൊടുക്കുമാറാകട്ടെ. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. തൻ്റെ മധ്യസ്ഥ വഴി നമ്മെല്ലാവരെയും കാത്തു പരിപാലിക്കുന്ന നമ്മുടെ മാതാവ് എപ്പോഴും നമ്മുടെ കൂടി ഇരുന്നു കൊണ്ട് നമുക്ക് വേണ്ട അനുഗ്രഹങ്ങളെല്ലാം പെരുമാറാകട്ടെ. നന്മ നിറമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. സർവശക്തനായ പിതാവേ, ഞങ്ങളുടെ വിവിധങ്ങളായ ഈ പ്രാർത്ഥനകൾ കേട്ടരുളി അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ ആഗ്രഹമനുസരിച്ച് തരുന്നതിന് അങ്ങ് കൃപയാകണമേ. ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന ക്രിസ്തു വഴി അങ്ങ് കേട്ടരുളണമേ. ആമേൻ. ജീവനേകും പങ്കുവയ്പിൽ ഒന്നു ചേർന്നിടാം, കാഴ്ചയേകിടാം, ഇന്നു പൂർണ്ണമായി നൽകാം. കാഴ്ചയേകിടാം,
ഈ വേദിയിൽ സ്വീകാര്യമാ ഈ വേളയിൽ ജീവനേകും പങ്കുവയ്പിൽ ഒന്നു ചേർന്നിടാം കാഴ്ചയേകിടാം ഇന്നു പൂർണ്ണമായി നൽകാം കണ്ണീർ കടങ്ങളാൽ കഴുകിടാം പാപിനി മറിയത്തെ പോലെ ഞാൻ സ്വീകരിച്ചിടേ എന്നെ പൂർണ്ണമായി കണ്ണീർ കടങ്ങളാൽ കഴുകിടാം പാപിനി മറിയത്തെ പോലെ ഞാൻ സ്വീകരിച്ചിടേ എന്നെ പൂർണ്ണമായി. സഹോദരരെ, എൻ്റെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുവാൻ. കർത്താവ് തൻ്റെ നാമത്തിൻ്റെ സ്തുതിക്കും മഹിമയ്ക്കും നമ്മുടെയും അവിടുത്തെ തിരുസഭ മുഴുവൻ്റെയും നന്മയ്ക്കുമായി അങ്ങേ കരങ്ങളിൽ നിന്ന് ഈ ബലി സ്വീകരിക്കുമാറാകട്ടെ. കർത്താവെ, അങ്ങേ കൃപയിലും സമാധാനത്തിലും അങ്ങ് ഞങ്ങളുടെ കുടുംബങ്ങളെ സുസ്ഥിരമായി നിലനിർത്തണമെന്ന് കേണപേക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങേക്ക് ഈ അനുരഞ്ജന ബലി അർപ്പിക്കുന്നു. നില കർത്താവായ ക്രിസ്തു വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടുള്ളണമേ. ആമേൻ. കർത്താവ് നിങ്ങളോടുകൂടെ ആത്മാവോടും കൂടെ ഹൃദയങ്ങൾ ഉയർത്തുവിൻ. കർത്താവിലേക്ക് ഞങ്ങൾ ഉയർത്തിയിരിക്കുന്നു. നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. അത് ഉചിതവും ന്യായവും അത്രേ. കർത്താവെ, പരിശുദ്ധനായ പിതാവേ, സർവശക്തനും നിത്യനുമായ ദൈവമേ, ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി എങ്ങും എപ്പോഴും അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. വഴിതെറ്റിയ മനുഷ്യരോട് അലിവ് തോന്നി അവിടുന്ന് കനിയിൽ നിന്ന് ജാതനാകാൻ തിരുവുള്ളമായി. അവിടുന്ന് കുരിശിലെ പീഡകൾ സഹിച്ച് നിത്യമരണത്തിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കുകയും മരണത്തിൽ നിന്ന് ഉദ്ധാനം ചെയ്ത് ഞങ്ങൾക്ക് നിത്യജീവൻ നൽകുകയും ചെയ്തു. ആകയാൽ മാലാഖമാരോടും പ്രധാന മാലാഖമാരോടും ഭദ്രാസനന്മാരോടും അധീശന്മാരോടും സ്വർഗീയ സൈന്യത്തിൻ്റെ എല്ലാ വൃന്ദങ്ങളോടുമൊത്ത് അവിരാമം പ്രകീർത്തിച്ചുകൊണ്ട് അങ്ങേ മഹത്വത്തിൻ്റെ ഗീതം ഞങ്ങൾ ആലപിക്കുന്നു. Hosanna, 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 ഉന്നതനാം രാജാവേ, മാനവനായി തീർന്നവനേ, അഖിലത്തിനുമുടയോനേ, അനവരതം പാടുന്നു. വാനവനായകർ നിരനിരയായി കിന്നര വീണകൾ നീട്ടിമുതാ ഏകസ്വരത്തിൽ പാടുകയായി സർവേശ്വരനിന്നോശാന. വാനവനായകർ നിരനിരയായി കിന്നര വീണകൾ നീട്ടിമുതാ ഏകസ്വരത്തിൽ പാടുകയായി സർവേശ്വരനിന്നോശാന. Hosanna, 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 Hosanna. കർത്താവെ, സർവവിശുദ്ധിയുടെയും ഉറവിടമായ അങ്ങ് സത്യമായും പരിശുദ്ധനാവുന്നു. ആകയാൽ അങ്ങേ ആത്മാവാൽ മഞ്ഞുകണം പോലെ ഈ കാണിക്കകൾ പവിത്രമാക്കണമേ. അങ്ങനെ ഞങ്ങൾക്കായി ഇവ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട്
സ്വമനസാലെ പേരുകൾ സഹിച്ചപ്പോൾ അപ്പമെടുത്ത് ക്രഞ്ചിത പ്രകാശിപ്പിച്ച് മുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ, എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കാനിരിക്കുന്ന എൻ്റെ ശരീരം ആകുന്നു. അപ്രകാരം അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് വീണ്ടും അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും വാങ്ങി ഇതിൽ നിന്നും കുടിക്കുവിൻ, എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എൻ്റെ രക്തത്തിൻ്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. വിശ്വാസത്തിൻ്റെ രഹസ്യം. കർത്താവെ, അങ്ങ് വീണ്ടും വരുന്നതുവരെ അങ്ങേ മരണം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, അങ്ങേ ഉയർപ്പ് ഞങ്ങൾ ഏറ്റുപറയുന്നു. ആകയാൽ കർത്താവെ, അവിടുത്തെ മരണവും ഉയർപ്പും ഓർത്തുകൊണ്ട് അങ്ങേ തിരുമുമ്പിൽ നിൽക്കുന്നതിനും അങ്ങേ പരിചരിക്കുന്നതിനും അർഹരാക്കി തീർത്തതിന് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് ജീവൻ്റെ അപ്പവും രക്ഷയുടെ പാനപാത്രവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ ശരീരത്തിലും രക്തത്തിലും പങ്കുചേരുന്ന ഞങ്ങളെ പരിശുദ്ധാത്മാവിൽ ഒന്നായി ചേർക്കണമെന്ന് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ, ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന അങ്ങേ സഭയെ ഓർക്കണമേ. ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പായോടും ഞങ്ങളുടെ രൂപാധ്യക്ഷനായ ഫിലിപ്പ് നെരി മെത്രാനോടും വൈദിക ഗണത്തോടുമൊത്ത് സഭയെ അങ്ങേ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കണമേ. ഉയർപ്പിൻ്റെ പ്രത്യാശയോടെ നിദ്ര കൊള്ളുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും അങ്ങേ കാരുണ്യത്തിൽ മരണമടഞ്ഞ സകലരെയും അങ്ങ് ഓർക്കുകയും അങ്ങേ മുഖത്തിൻ്റെ പ്രകാശത്തിലേക്ക് അവരെ സ്വീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളെല്ലാവരിലും കനിയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദൈവമാതാവായ പരിശുദ്ധ കന്യാമറിയത്തോടും ആ കന്യകയുടെ ഭർത്താവായ ഭാഗ്യപ്പെട്ട യോസേപ്പിനോടും അനുഗ്രഹരായ അപ്പസ്തലന്മാരോടും കാലാകാലങ്ങളിൽ അങ്ങേ പ്രസാദിപ്പിച്ച സകല വിശുദ്ധരോടുമൊത്ത് ധന്യനാഗ്നലോടുമൊത്ത് നിത്യജീവനിൽ പങ്കുചേരാൻ ഞങ്ങളെ അർഹരാക്കുകയും അങ്ങേ പുത്രനായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും എന്നേക്കും. ആമേൻ. രക്ഷാകരമായ കൽപ്പനകളാൽ ഉദ്ബോധിതരായും ദിവ്യോപദേശത്താൽ രൂപവൽകൃതരായും നിർഭയം നമുക്ക് ഏറ്റുചൊല്ലാം. സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ, അങ്ങേ രാജ്യം വരണമേ, അങ്ങേ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, എല്ലാ തിന്മകളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളിൽ സമാധാനവും കനിവാർന്നു നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് ഞങ്ങളെപ്പോഴും പാപത്തിൽ നിന്ന് മോചിതരാകുകയും എല്ലാ വിപത്തുകളിൽ നിന്ന് സുരക്ഷിതരാകുകയും ചെയ്യുമാറാകട്ടെ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്ന് അങ്ങേ അപ്പസ്തലന്മാരോട് അരുൾ ചെയ്ത കർത്താവായ യേശു ക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളല്ല, പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൺപാർക്ക് അങ്ങേ തിരുവുള്ളമനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകാൻ കഴിയണമേ. എന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടറിയണമേ. കർത്താവിൻ്റെ സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അങ്ങേ ആത്മാവോടും കൂടെ. നിങ്ങൾ പരസ്പരം സമാധാനം ആശംസിക്കുന്നു. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടെ ഞങ്ങളിൽ കനിയണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടെ ഞങ്ങളിൽ കനിയണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവകുഞ്ഞാടെ ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവൻ. കുഞ്ഞാടിൻ്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ അനുഗ്രഹീതർ. കർത്താവേ, അങ്ങയുടെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. അങ്ങ് ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എന്റെ ആത്മാവ് സുഖം പ്രാപിക്കും. സ്നേഹിതരെ, ചില സാങ്കേതിക കാരണങ്ങളാൽ
കുർബാന സ്വല്പം വൈകിപ്പോയി, ഞങ്ങൾ അതിന് ക്ഷമ ചോദിക്കുകയാണ്. ഇപ്പോൾ സമയക്കുറവ് കൊണ്ട് നിങ്ങളുടെ സമയം അധികം ഞങ്ങൾ എടുക്കുന്നില്ല. ഊണിൻ്റെ സമയമായി. അതുകൊണ്ട് ചുരുങ്ങിയ വാക്കുകളിൽ ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ സമയത്ത്. ആദ്യമായി ഫാദർ പോൾ മാത്യു അച്ഛന് ഞങ്ങൾ നന്ദി പറയുകയാണ്. കേരള കാത്തലിക് അസോസിയേഷന് വേണ്ടി അദ്ദേഹം വളരെയധികം ബുദ്ധിമുട്ടി ഇവിടെ വന്ന് നമുക്ക് വേണ്ടി കുർബാന അർപ്പിച്ചത് നന്ദി പ്രത്യേകം പറയുന്നു. കൂടാതെ അദ്ദേഹത്തിൻ്റെ സഹകാർമ്മികനായ ഫാദർ ബെൻസൺ, ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫറായി വന്ന അദ്ദേഹം ഈ പിലാർ സൊസൈറ്റിയിൽ കുറച്ച് നാളുകൾ ഉണ്ടാകും. അദ്ദേഹം വളരെയധികം സഹായം നമുക്ക് ഈ തവണ ചെയ്തു തരികയുണ്ടായി. അദ്ദേഹമാണ് എല്ലാ ഏകോപന പ്രക്രിയകൾക്കും ചുക്കാൻ പിടിച്ചത്. അതിന് അദ്ദേഹത്തിന് പ്രത്യേകം ഞങ്ങൾ നന്ദി പറയുകയാണ്. We thank Father Anthony Joseph Fernandez, the Central Delegate Superior of the Society of Pilar, for kindly including the Malayalam Mass in the schedule. Also, our thanks are due to the Pilar Society for their wonderful support. Also, we thank Mr. Malcolm Fernandez and his team for his streaming the Mass. We thank all the logistics and acoustics operators to make our Eucharistic celebration quite prayerful and successful. Thank you very much. ഈ കുർബാനക്കായി ഇവിടെ വന്നിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും KCAയുടെ പേരിൽ ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ ഓരോ കുടുംബത്തിനും KCAയുടെ പേരിൽ ഞങ്ങൾ തിരുനാൾ ആശംസിക്കുകയാണ്. ഒരു പ്രത്യേക അറിയിപ്പ്: അടുത്ത ഞായറാഴ്ച കുർബാന ഉണ്ടായിരിക്കുന്നതല്ല. KCAയുടെ പേരിൽ എല്ലാ 3-ാം ഞായറാഴ്ചയും കുർബാന നടത്തുന്ന ആ ഒരു രീതിയിൽ അടുത്ത ഞായറാഴ്ച ഉണ്ടായിരിക്കുന്നതല്ല. കുർബാനയ്ക്ക് ശേഷം എല്ലാവരെയും ഞങ്ങൾ ഭക്ഷണത്തിന് ക്ഷണിക്കുകയാണ്. വലതുഭാഗത്തായി സെമിനാരിയുടെ ബിൽഡിങ്ങിൽ ആൽബർട്ട്സ് ഹാളിലാണ് ഭക്ഷണം ശരിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഭക്ഷണത്തിൽ പങ്കെടുത്ത് പിരിയണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റവും കാരുണ്യവാനായ പിതാവേ, സ്വർഗീയ കൂദാശയാൽ അങ്ങ് പരിപോഷിപ്പിക്കുന്ന ഇവരെ അങ്ങ് ഏകജാതൻ്റെ തിരുക്കുടുംബത്തിൻ്റെ മാതൃക നിരന്തരം അനുഗ്രഹിക്കാനിടയാക്കണമേ. അങ്ങനെ ഈ ലോക ക്ലേശങ്ങൾക്ക് ശേഷം അവരുടെ നിത്യമായ സഹവാസം അവർ പ്രാപിക്കുമാറാകട്ടെ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിടണമേ. ആമേൻ. ഇന്ന ദിവസം ഈ നവീന പ്രാർത്ഥനകളിൽ ധന്യൻ അഗ്നലോയുടെ മധ്യസ്ഥത വഴി അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനായിട്ട് എത്തിയിരിക്കുന്ന നമ്മെ ഓരോരുത്തരെയും ധന്യൻ അഗ്നലോയുടെ മധ്യസ്ഥയാൽ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേക മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. ഞാൻ ആ പ്രാർത്ഥന നിങ്ങളുടെ എല്ലാവരുടെയും നാമത്തിൽ ചൊല്ലുകയാണ്. അല്പസമയം മൗനമായി നിന്ന് നമ്മുടെ പ്രിയപ്പെട്ടവരെയെല്ലാം ഈ ധന്യൻ അഗ്നലോയുടെ മധ്യസ്ഥ വഴി നമുക്ക് ദൈവത്തിന് സമർപ്പിക്കാം. കാരുണ്യവാനും അനന്ത നന്മ സ്വരൂപിയുമായ ദൈവമേ, ഞങ്ങൾ അവിടുത്തെ മുമ്പിൽ സാഷ്ടാംഗ പ്രമാണം ചെയ്യുന്നു. ഞങ്ങളുടെ മേൽ നിത്യവും വർഷിക്കുന്ന അനുഗ്രഹ ആശീസ്സുകൾക്ക് നന്ദി പറയുന്നു. ബാല്യം മുതൽ അനിതരസാധാരണമായ ഹൃദയവിശുദ്ധിയോടെ ജീവിച്ച ദൈവദാസൻ ധന്യൻ അഗ്നലോ ഞങ്ങൾക്ക് മാതൃകയും മധ്യസ്ഥനുമായി നൽകിയതിന് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. പാപികളായ ഞങ്ങളും ഹൃദയപരിശുദ്ധിയെ സ്നേഹിച്ച് മരിക്കുവാൻ ഇടയാക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെ പരിശുദ്ധാരൂപിക്ക് ഏറ്റവും പ്രിയങ്കരമായ ആലയമാക്കി തീർക്കുവാൻ ആവശ്യമായ വരപ്രസാദങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ധന്യനാഗ്നലോയുടെ മധ്യസ്ഥം വഴി പ്രത്യേകമായി യാചിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും അങ്ങ് ഞങ്ങൾക്ക് നൽകുമാറാകണമേ. ക്രിസ്തു വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിടണമേ. ആമേൻ. ധന്യനാഗ്നലോയുടെ നാമകരണത്തിനുള്ള ഒരു പ്രത്യേക പ്രാർത്ഥനയുണ്ട്. നമുക്കറിയാം, നാമകരണ ചടങ്ങുകൾ സഭയുടെ നിയമമനുസരിച്ച് വളരെ നീണ്ടതാണ്. ആദ്യമായിട്ട് ഒരു വ്യക്തിയെ ദൈവദാസൻ എന്ന പദവി നൽകി ആദരിക്കുന്നു. അതിനുശേഷം ധന്യൻ എന്ന പദവി നൽകി പദവിയിൽ ആദരിച്ചതിന് ശേഷം അടുത്ത സ്റ്റെപ്പാണ് വാഴ്ത്തപ്പെട്ടവൻ എന്ന പദവി. അതിനുശേഷമാണ് വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുന്നത്.
അഗ്നലോ ഇപ്പോൾ ധന്യൻ എന്ന പദവിയിൽ നാം ആദരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ വിശുദ്ധനായിട്ടുള്ള നാമകരണത്തിനുള്ള ഒരു പ്രത്യേക പ്രാർത്ഥന നമുക്ക് ഈ സ്വരത്തിൽ ചൊല്ലാം. കാരുണ്യവാനായ ദൈവമേ, അവിടുത്തെ തിരുഹിതമെങ്കിൽ നിരന്തരം അങ്ങേ തിരുസന്നിധിയിൽ വ്യാപരിച്ചുകൊണ്ട് അവിടുത്തെ തിരുമനസ് നിറവേറ്റി ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും വേണ്ടി തന്റെ ജീവിതം ഒരു ത്യാഗമായി സമർപ്പിച്ച ദേവദാസയുടെ മഹത്വത്തിലേക്ക് ഉയർത്തണമേ എന്ന് ഞങ്ങൾ മുട്ടിപ്പായി അപേക്ഷിക്കുന്നു. സമാപനാശീർവാദം. കർത്താവ് നിങ്ങളോടുകൂടെ, അങ്ങേ ആത്മാവോടും കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. പോകുവിൻ. ദിവ്യപൂജ സമാപിച്ചു. ദൈവത്തിന് നന്ദി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാം